യഹൂദന്മാർ ഈജിപ്തിലെ അടിമത്വത്തിൽ നിന്നും സ്വതന്ത്രരായി പുറപ്പെട്ടപ്പോൾ അവർക്ക് എത്തിച്ചേരേണ്ട പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം ചില ദിവസങ്ങൾക്ക് മാത്രം അരികിലായിരുന്നു. എന്നാൽ അവിടെ എത്തുവാൻ നീണ്ട 40 വർഷം മരുഭൂമിയിലൂടെ ദൈവം അവരെ കറക്കി നടത്തി. രാജാക്കന്മാരും യാത്രികരും പോകുന്ന വാണിജ്യ വ്യവസായ പാത നേരെ ഉണ്ടായിട്ടും അവർക്ക് ദൈവം കൊടുത്ത വഴി മരുഭൂമിയിൽ കൂടിയായിരുന്നു. പാമ്പുകളും തേളുകളും പതിയിരുന്ന ആ മരുഭൂമിയിൽ ഭക്ഷണ ദൗർലഭ്യതയും വെള്ളത്തിൻ്റെ കുറവും എല്ലാം ഉണ്ടായിരുന്നു. ആരും ഇതിനു മുൻപ് പോയിട്ടില്ലാത്ത ഒരു പാതയിലൂടെ അവരെ ദൈവം നടത്തി. അവർ സ്ത്രീകളെയും കുട്ടികളെയും കൂടാതെ 600,000 പുരുഷന്മാർ ആയിരുന്നു. കഠിനമായ ക്ഷാമത്തിൽ നിന്നും രക്ഷപ്പെടുവാനാണ് യഹൂദന്മാരുടെ പിതാക്കന്മാരിൽ ഒരാളായ യാക്കോബ് കനാൻ ദേശത്ത് നിന്നും ഈജിപ്തിൽ പോയി വാസം തുടങ്ങിയത്. എന്നാൽ പിന്നീട് മാറി വന്ന ഫറവോ രാജാക്കന്മാർ അവരെ അടിമകളാക്കി അടക്കി വെച്ചു. 430 വർഷം ശീലിച്ച അടിമ ജീവിതത്തിൽ നിന്നും വെളിയിൽ വന്നവർക്ക് വലിയ ശത്രുക്കളെ നേരിട്ട പരിചയമില്ല. നേരെയുള്ള വഴിയിലെ ഏറ്റവും വലിയ അപകടമെന്നത് അതികായന്മാരായ ഫെലിസ്തീരാണ്. അവരെ തോൽപ്പിക്കുവാൻ ഒരിക്കലും ഇസ്രയേലിയർക്ക് ആവില്ല. അവർ നേരെയുള്ള വഴിയിലൂടെ പോയിരുന്നുവെങ്കിൽ ഫറവോൻ അവരുടെ നേരെ വന്ന് അവരെ വളഞ്ഞു പിടിച്ച് മടക്കി കൊണ്ടുപോകുമായിരുന്നു. അവരുടെ ഹൃദയങ്ങൾ പാകപ്പെടേണ്ടതായുണ്ടായിരുന്നു. ഗണിതശാസ്ത്ര പ്രകാരം 2 പോയിന്റിലേക്കുള്ള എളുപ്പവഴി നേരെയുള്ള വഴിയാണ്. എത്രയും പെട്ടെന്ന് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ നാം വെമ്പൽ കൊള്ളുന്നു. നാം പലപ്പോഴും എനിക്ക് വഴിയറിയാം എന്ന് പറഞ്ഞുകൊണ്ട് നീങ്ങുന്ന പല വഴികളിലും അപകടമുണ്ട്. അപ്പോഴാണ് ദൈവം ചില വഴികൾ അടയ്ക്കുന്നത്. തുറക്കുന്ന വഴികളെ ഓർത്ത് നാം നന്ദി പറയാറുണ്ട്. എന്നാൽ അടഞ്ഞ വഴികൾക്കായി നാം കൂടുതൽ നന്ദി പറയണം. ചില വഴികൾ അടഞ്ഞില്ലായിരുന്നുവെങ്കിൽ നീ എത്തപ്പെടേണ്ടാത്ത ഇടത്ത് എത്തപ്പെട്ടേനെ. നമ്മുടെ വഴിയിൽ കിടക്കുന്ന അപകടങ്ങളൊക്കെ നേരത്തെ തന്നെ കണ്ട് ആ അപകടങ്ങളിലേക്ക് കടത്തിവിടാതെ നമ്മെ വഴി നടത്തുന്ന ദൈവം എത്ര വിശ്വസ്തനാണല്ലേ. വഴി കറങ്ങിയതാണെന്നറിയുമ്പോൾ പലരും പിറുപിറുക്കും, പലരും ദൈവഹിതം വേണ്ടെന്ന് വെക്കും. അധികം ആരും നടന്നിട്ടില്ലാത്ത വഴി കാണുമ്പോൾ പലരും ഇടറി വീഴുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും താമസിക്കുന്നത് എന്നതിന് ദൈവം നമ്മോട് മറുപടി പറയുകയാണ്. നാം പുറകോട്ട് പോകാതിരിക്കുവാൻ, നാം തകർന്നു പോകാതിരിക്കുവാൻ, നാം ശക്തിപ്പെടുവാൻ, നാം ഒന്ന് താഴുവാൻ, ദൈവവചനം എന്തെന്ന് ഗ്രഹിക്കുവാൻ, നമ്മുടെ ശുദ്ധീകരണത്തിനായി നാം എത്തേണ്ട ഇടത്ത് എത്തുവാൻ ദൈവിക വഴികളിലൂടെ നടന്നേ പറ്റൂ. റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ ദി റോഡ് നോട്ട് ടേക്കൺ എന്ന കവിതയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ആ കാടിന് വെളിയിൽ വരുവാൻ 2 പാതകളുണ്ടായിരുന്നു. ഒന്ന് എല്ലാവരും യാത്ര ചെയ്യുന്നതും രണ്ടാമത്തേത് അധികം കാൽപ്പാടുകൾ പതിയാത്തതുമായ വഴി. ഞാൻ ആരും പോകാത്ത വഴി തിരഞ്ഞെടുത്തു. അതാണ് എൻ്റെ ജീവിതത്തെ വ്യത്യസ്തമാക്കിയത്. ഈസി റൂട്ടാണ് എല്ലാവർക്കും ഇഷ്ടം. എന്നാൽ ദൈവം നമ്മെ നയിക്കുന്നത് ഒരു നല്ല ഭാഗവും ആരും ഇതിനു മുൻപ് കടന്നു പോകാത്ത വഴികളിലൂടെയാണ്. ആ വഴികളിലാണ് യഥാർത്ഥമായും ദൈവം ആരെന്ന് നാം അനുഭവിച്ചറിയുന്നത്. അവിടെയാണ് ശക്തിയുള്ള ഒരു ദൈവ പൈതൽ രൂപപ്പെടുന്നത്. ദൈവം നമ്മെ നയിക്കുവാൻ നാം അനുവദിക്കണം. നീണ്ട നടപ്പാണെങ്കിലും ഇടുങ്ങിയ പാതയാണെങ്കിലും പാതയിൽ ദീപമായി അങ്ങുണ്ടാവണമേ എന്ന് നാം പ്രാർത്ഥിക്കണം. നാം തകർന്നു പോകുന്ന യുദ്ധങ്ങളിൽ ദൈവം നമ്മെ കടത്തിവിടുന്നില്ല. നമ്മുടെ ശേഷിക്കും അപ്പുറമുള്ള പരീക്ഷകൾ ദൈവം തരികയില്ല. നാം കോതമ്പ് പോലെ പാറ്റിപ്പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. എൻ്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു. എൻ്റെ ശത്രുക്കളുടെയും എന്നെ പീഡിപ്പിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. അടിയൻ്റെ മേൽ തിരുമുഖം പ്രകാശിപ്പിക്കണമേ. നിന്റെ ദയയാൽ എന്നെ രക്ഷിക്കണമേ.